വെയിറ്റ് ഡീഫ്രോസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ഫ്രിഡ്ജിൽ ഐസായിട്ടിരിക്കുന്ന ഫുഡ് ഐറ്റംസ് നമുക്ക് ഓവനിൽ വെച്ചിട്ട് വെയിറ്റ് ഡീഫ്രോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഐസ് എല്ലാം പോയി കിട്ടും. അതിൻ്റെ വെയിറ്റ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. 100 ഗ്രാം മുതൽ 1700 ഗ്രാം വരെ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൻ്റെ ഐസ് എല്ലാം പോയി കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വലിയ പാത്രം വെക്കണം. ആ ഐസ് ഉരുകി വീഴാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാത്രത്തിലായിരിക്കണം നമ്മൾ ഫുഡ് ഐറ്റംസ് വെക്കേണ്ടത്. 500 ഗ്രാമിൻ്റെ ചിക്കനോ ഫിഷോ ആണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് 500 ഗ്രാം വരെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. ഡീഫ്രോസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പം ഡീഫോൾട്ടായിട്ട് 100 ഗ്രാം വരും. അപ്പം 1000 ഗ്രാം ആണ് വേണ്ടതെങ്കിൽ നമ്മൾ ആ വെയിറ്റ് ഡീഫ്രോസ്റ്റ് വീണ്ടും ക്ലിക്ക് ചെയ്ത് 1000 ആകുന്നത് വരെ ക്ലിക്ക് ചെയ്യുക. 1000 ഇവിടെ ഡീഫോൾട്ടായിട്ട് 100 ഗ്രാം ആയിരുന്നു വന്നത്. 1000 ആകുന്നത് വരെ വെയിറ്റ് ഡീഫ്രോസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കുക.